ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നൊരു വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മിക്ക ആൾക്കാർ ഇവിടെ പോയിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര് പമ്പനാൽ വെള്ളച്ചാട്ടം എന്നാണ്. കോട്ടയം ജില്ലയിൽ പാലയ്ക്കടുത്താണ് പാമ്പനാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പാലാ തൊടുപുഴ റോഡിൽ മാനത്തൂർ ജംഗ്ഷനിൽ നിന്ന് മണിയാകുംപാറ റൂട്ടിൽ സഞ്ചരിച്ചാൽ പാമ്പനാൽ വെള്ളച്ചാട്ടത്തിനരികിലെത്താം. പാറകളുടെ മുകളിലൂടെ ഒഴുകിയെത്തി 50 മീറ്ററോളം താഴേക്ക് കുത്തനെ പതിക്കുന്ന മനോഹരമായ വെള്ളച്ചാട്ടമാണിത്. വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാൻ നല്ലൊരു യാത്രാ സൗകര്യമില്ല. ഇതുവഴിയേ പോകാൻ പറ്റൂ. ഇത് ഭയങ്കര ഇടുങ്ങിയ വഴിയാണ്. ഇത് പാട് കെട്ടി ഈ വഴി കൂടെ പോകാൻ പറ്റും. നമുക്ക് ഭയങ്കര പാടാണ്. അതെ, ഇതിന്റെ ശാസ്ത്രീയ നാമം കോഫിയ അറബിക്ക എന്നാണ്. വേനലായതുകൊണ്ടാണ് ഈ തോട്ടിൽ വെള്ളം ഇത്രയും കുറവ്. മഴക്കാലത്ത് ഈ തോട് നിറഞ്ഞൊഴുകും. ഞങ്ങൾ ഇതിനു മുൻപും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം നന്നായിട്ട് കേൾക്കാം. വെള്ളച്ചാട്ടം കാണാനെത്തുന്നവരോട് നല്ല രീതിയിലാണ് ഇവിടുത്തെ നാട്ടുകാർ പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബസമേതം എല്ലാവർക്കും പോകാൻ കഴിയുന്ന ഒരു ഇടമാണിത്. മഴയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്, അല്ലെങ്കിൽ നല്ല വെള്ളമാണ്. മറ്റത്തിപ്പാറ മലയിൽ ഉത്ഭവിച്ച് മീനിച്ചിലാറിൽ എത്തിച്ചേരുന്നതാണ് ഈ വെള്ളച്ചാട്ടം.
മഴക്കാലത്ത് ഇങ്ങോട്ട് വരുന്നതാണ് കൂടുതൽ രസകരം. അപ്പോൾ വെള്ളച്ചാട്ടം കാണാൻ കൂടുതൽ ഭംഗിയുണ്ടാകും. ഇവിടെ ഇപ്പൊ കുറെ ദിവസമായി മഴ പെയ്തോണ്ട് അതാണ് വെള്ളച്ചാട്ടത്തിന്റെ ഈ ഒരു പരിഭം. സത്യം പറഞ്ഞ ഇത് ഇരട്ടിയാണ്. ഇതിന് മഴക്കാലത്തൊക്കെ വന്നാൽ നല്ല വെള്ളച്ചാട്ടമാണ്. ഇതിലൊക്കെ ഭയങ്കര വലുതാണ്. ഓക്കെ പോവാം. പക്ഷെ അതിന് മുമ്പ് ഒരു കാര്യം, നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ബൈ ബൈ.